ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് ഞാനൊരു അല്പം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നെയ്യ് എടുത്താലും മതി. ബട്ടറോ നെയ്യോ ഏതെങ്കിലും, എണ്ണ ഉപയോഗിക്കാതിരിക്കുക. ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒന്ന് എടുക്കുക. അപ്പം ബട്ടർ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങയും ബട്ടറും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ കൂടുതൽ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത് കുറച്ച് മധുരം ചേർത്തിട്ടേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇപ്പം ഏകദേശം പരുവായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഓഫാക്കാം. അതിനുശേഷം ഞാനൊരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പഴുത്തതല്ല, ഒരു 1/4 ഭാഗത്തോളം പഴുത്ത ഒരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാം. അപ്പം ഇവിടെ 3 തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നടുവേ കൂടെ ഇതേപോലെ ഒന്ന് കീറി എടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ ആ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഈ തേങ്ങയുടെ കൂടെ അവലും കൂടെ ചേർത്താൽ, അവലോ കാഷ്നട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. കാഷ്നട്ട് ചേർക്കുമ്പോൾ ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഫില്ലിങ് 3 പഴത്തിനകത്തേക്കും ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ 3 ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ചെറിയൊരു ബാറ്റർ തയ്യാറാക്കണം. ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു 2-3 സ്പൂൺ മൈദ ഒരു പാത്രത്തിലേക്ക് ചേർക്കുക. അതിലേക്ക് 1 സ്പൂൺ റവ, ഒരൽപ്പം ഉപ്പ്, ഒരൽപ്പം സോഡാപ്പൊടി, അതിൻ്റെ കൂടെ ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ പഴംപൊരിയൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്ന അതേ ബാറ്റർ, അതേപോലത്തെ കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഇതേപോലെ എടുക്കുക. ഇനി നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പഴം എടുത്തതിന് ശേഷം ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബാറ്റർ എടുത്തിട്ട് പഴം മൊത്തത്തിൽ ഈ മാവിൽ ഡിപ്പ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ല തിളച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ പഴം വെച്ചുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ആ ബാറ്ററിലേക്ക് നമുക്ക് ഒരല്പം ജീരകപ്പൊടിയും അല്പം ജീരകപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. അല്പം പഞ്ചസാരയോടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ആ എണ്ണയിൽ തന്നെ ഒന്ന് കോരി ഒഴിച്ചെടുക്കുക. ഇത് നല്ലൊരു സ്നാക്സാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. അപ്പം നമ്മുടെ പഴം വെച്ചുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഏത്തപ്പഴമൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ പഴം വെച്ചുള്ള സ്നാക്സും പിന്നെ നമ്മൾ അതിൻ്റെ ബാറ്റർ കൊണ്ട് റെഡിയാക്കിയ ആ ഒരു സ്നാക്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.